അങ്ങനെ വന്നോന്ന് വരും. പിന്നെ മരിച്ചിട്ടില്ലല്ല. അങ്ങോട്ട് കുട്ടി മരിച്ചിട്ടുണ്ട് മൂത്തത്. അത് മരിച്ചു. അത് ജാതകത്തിലുണ്ടായിരുന്നു. അപ്പൊ അവര് വിചാരിച്ച എന്റെ ജാതകത്തിലാണ്. അത് മനസ്സിലായ എന്നുറപ്പിച്ചിട്ട് മുഹൂർത്തം നോക്കാനായിട്ട് ഇത് നോക്കിയതാണ്. അപ്പൊ അന്ന് നോക്കിയപ്പോ പറഞ്ഞു അന്ന് പൂർണ്ണമായിട്ട് ജാതകം എഴുതിണ്ടായിരുന്നില്ല. അതിലതിനെ പറഞ്ഞു ആരാളൊന്നും മടങ്ങുന്ന സന്താനങ്ങൾക്ക് ഭക്ഷണം എന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടന് 12 കൊല്ലായി. പക്ഷെ അത് പറഞ്ഞില്ല ഞാനത്. അപ്പൊ അവര് പേടിച്ചു. പിന്നീട് അപ്പൊ പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് അവരുടെ അച്ഛനും അമ്മക്ക് വന്ന് പറഞ്ഞു എന്താ ചെയ്യാന്ന് വെച്ചപ്പോ സൗഹാർദ്ദത്തിൽ പിരിഞ്ഞു. അതുണ്ടായി. പിന്നീട് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയാണ് ഇതുണ്ടായി. മൂത്ത കുട്ടിയെ കല്യാണം കഴിച്ചോട്ട് പാലക്കാട്ട് ആ ഭാഗത്തേക്ക. ആ കുട്ടിക്ക് ജീവിതം ശരിയല്ല. അതുകൊണ്ട് കുട്ടി ആത്മഹത്യ ചെയ്തിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തെ സ്ഥിതി നോക്കുവോ. ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു ഇത് ആത്മഹത്യ ചെയ്ത് മരിച്ചു എന്നാ പറഞ്ഞത്. ഈ കുട്ടി ഈ കല്യാണം ഇയാളുടെ മൂത്ത മോളെ പാലക്കാട്ടേക്ക് കല്യാണം കഴിച്ചു. അയാള് ശരിയല്ല. അത് കണ്ട് ആ കുട്ടികളെ ഇവർക്ക് നോക്കേണ്ടി വന്നു. അതിന്റെ കുട്ടികളെ മോളുടെ കുട്ടിയെ ഇവരെ നോക്കിയായിരുന്നു വളർത്തി ഇതായിരുന്നു. അങ്ങനെ കിട്ടും. പിന്നെ ഞാൻ എന്തൊക്കെ നമ്മള് ഇതിന്റെ ഇതൊന്നും ഇല്ലാതെ പറയണത് അപ്പൊ അന്നൊക്കെ ജാതകം നോക്കുമ്പോ നേരൊക്കെ ക്ലിയർ ആകും. ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കണം. ആ നേരെ ശരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കുള്ള ജ്യോതിഷന്മാരുള്ള ഞാൻ അതേപോലെ ഇന്നത്തെ ഒന്നും ശരിക്കും ജോലിയില്ല.